bene, risieda. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വേറെ ഒന്നുമില്ല. യെല്ലോ, ലൈറ്റ് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ നിങ്ങളുടെ കയ്യിൽ അങ്ങനെയായിരിക്കും കാണുന്നത്. എൻ്റെ ഇപ്പം സാഫ് ഗ്രീൻ ആണുള്ളത്. അപ്പോൾ ആ സാഫ് ഗ്രീൻ, ലൈറ്റ് ഗ്രീനിന് പകരം ഞാൻ സാഫ് ഗ്രീൻ ആണ് ഉപയോഗിച്ചത്. ഇതേപോലെ തന്നെ വർക്കൗട്ടാണ്, തെറ്റിയൊന്നുമില്ല. നിങ്ങൾക്ക് പതുക്കെ ചെയ്താൽ മതി, വാട്ടറിൽ തന്നെ ചെയ്താൽ മതി. വേണ്ട, വാട്ടർ വന്നത് ഇങ്ങനെ നിൽക്കുന്നുണ്ടോ? അപ്പോൾ ആ ഡെത്തായിട്ടുള്ള ആ ഡാർക്ക്നെസ് ഒത്തിരി കൂടി നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ ആ രീതിയിൽ നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോഴറിയാൻ പറ്റും. ഒരു ട്രീയെ നിങ്ങളൊന്ന് നോക്കിയാൽ മതി, നോക്കുമ്പോൾ അറിയാൻ പറ്റും ഏത് രീതിയിലാണ് നിൽക്കുന്നതെന്ന്. അതേ രീതിയിൽ ഇതായി ഡെത്ത് കൂടി വരും ഈ ഭാഗത്തൊക്കെ. ആ രീതിയിലാണ് ചെയ്യാനുള്ളത്. സിമ്പിൾ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്, ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് ലെമൺ യെല്ലോ, ലൈറ്റ് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ, അങ്ങനെ പറയുന്നത് സാഫ് ഗ്രീൻ ടീച്ചർ ഉപയോഗിച്ചതെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളെ കയ്യിൽ ആർട്ടിസ്റ്റ് വാട്ടർ കളർ ഉണ്ടെങ്കിൽ ഈ സാഫ് ഗ്രീൻ കാണും, ഈ സാഫ് ഗ്രീൻ കൊണ്ട് തന്നെ ചെയ്താൽ മതി. മനസ്സിലായോ? ഇത് വേറെ ഒന്നുമില്ല, ഈ ത്രീ കളർ ഉപയോഗിച്ചാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ജസ്റ്റമ്മാണ്. അതിന് പറയുന്നത് നമ്മൾ ചെയ്യുന്നത് ബ്രൗൺ ആണ്. ഫസ്റ്റ് യെല്ലോ നമുക്ക് തിരിഞ്ഞിട്ട് ശേഷം ചെറുതായിട്ട് യെല്ലോ തിരിഞ്ഞു. ഉണങ്ങിയ ശേഷം മാത്രമേ ഈ സ്റ്റെമ്മിൽ ഇടാവൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ തൊട്ടൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ില്ലെങ്കിൽ എന്ത് ചെയ്യുന്നു വെച്ചാൽ, റെഡും ബ്ലൂ, ബ്ലൂ ടീഷർട്ട്, സ്കൈ ബ്ലൂ അല്ലെങ്കിൽ ഡീപ്പ് ബ്ലൂ എടുത്ത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോൾ ബ്രൗൺ കിട്ടും കേട്ടോ. ബെർമിനിയൻ റെഡാണ് കേട്ടോ, അതിൽ എഴുതിയിട്ടുണ്ട് ബെർമിനിയൻ റെഡ് എന്ന് അതിൽ എഴുതിയിട്ട്. അല്ലെങ്കിൽ കട്ട ഈ കേക്ക് വന്നില്ലേ, കട്ടയായിട്ടുള്ള അതിലാണെങ്കിൽ അതിൽ കാണും ഓറഞ്ച് പോലെ ഇരിക്കും. മിക്സ് ചെയ്തിട്ട് പേപ്പറിലൊന്ന് വരച്ച് നോക്കണം കേട്ടോ. എന്ന് വെച്ചാൽ മിക്സ് ചെയ്തത് കറക്റ്റാണോ, ബ്രൗൺ ആണോ കിട്ടിയത് എന്ന് നോക്കിയ ശേഷം മാത്രമേ നമ്മൾ ഇതിലോട്ട് വയ്ക്കാവൂ കേട്ടോ. ഫസ്റ്റ് കോട്ടേ ഞാൻ വെച്ചോളൂ കേട്ടോ. ഇതിൽ ഫസ്റ്റ് കോട്ട്, സെക്കൻഡ് കോട്ട്, തേർഡ് കോട്ട് അങ്ങനെ ഓരോന്ന് വയ്ക്കേണ്ടി വരും. അതിൽ നമ്മൾ ഫസ്റ്റ് കോട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇത്രയും ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് കോട്ടേ ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിൽ ഉണങ്ങിയ ശേഷം മാത്രമേ ടീച്ചറിന് കളർ എടുത്ത് വയ്ക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ
ഇതിത്രയും നിങ്ങൾ നോട്ട്ബുക്കിൽ ചെയ്താൽ മതി. പാരൻസ് കിടക്കുന്ന ഒറ്റ പിക്ചറിലും കളർ ചെയ്യരുത്. ടീച്ചർ ചെയ്ത് കാണിച്ച ശേഷം മാത്രമേ നിങ്ങൾ ചെയ്യാവൂ കേട്ടോ. ഇത്രയും നീറ്റായിട്ട് ചെയ്ത് സമയമെടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്ത് നീറ്റായിട്ട് വയ്ക്കണം. അടുത്ത ക്ലാസ്സിൽ വീണ്ടും നമുക്ക് കാണാം. ഓക്കെ, താങ്ക് യു.